ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് ഫ്രൈഡ് ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും 1 ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് നന്നായി തിരുമ്മി യോജിപ്പിച്ച് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു 10-12 ചുവന്നുള്ളി, 2 പച്ചമുളക്, 1 കുടം വെളുത്തുള്ളി, പിന്നെ 1 തണ്ട് കറിവേപ്പില. ഇവ ചേർത്ത് നന്നായി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് 1 തക്കാളി, 2 സവാള ഇവ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഞാൻ തക്കാളിയും സവാളയും നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ ബാക്കി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് അടുപ്പത്തൊരു പാൻ വെക്കാം. അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യമുള്ള എണ്ണയാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നന്നായി ഫ്രൈ ചെയ്യേണ്ട, ഒരു പകുതി ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നമുക്കിത് മീഡിയം തീയിലിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ എപ്പോഴും മീഡിയത്തിലായിരിക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ പീസുകളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് എണ്ണയിൽ നിന്ന് എടുക്കാം. ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ച് അതിൻ്റെ മുകളിലേക്കാണിത് വെക്കുന്നത്. ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ബാക്കി ചിക്കൻ്റെ പീസുകൾ കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതും നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇതും ഏകദേശം വാങ്ങാറായിട്ടുണ്ട്. നമുക്ക് എടുക്കാം. ചിക്കൻ വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എണ്ണയിൽ കിടന്ന് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് ബാക്കി ചേർത്ത് കൊടുക്കാം. നന്നായി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇളക്കാം. ഇപ്പോഴിതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാളയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം.
നന്നായി വഴന്നു വരുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരൽപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇത് മൂത്ത് വരണം. ഒരു ഗോൾഡൻ കളർ വരുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 2-3 മിനിറ്റോളം നമുക്കിത് ഇളക്കി കൊടുക്കേണ്ടി വരും. ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സവാള നന്നായിട്ട് ഗോൾഡൻ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്തത്. നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. നമ്മൾ ചിക്കൻ വറുത്തപ്പം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് നമ്മൾ ഇതിനകത്ത് അരച്ച് ചേർത്തിരുന്നു. അതുകൊണ്ട് ഇനി 1 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നമ്മളിതിൽ ചേർത്ത പൊടികളെല്ലാം ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായി മൊരിഞ്ഞു വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് ചിക്കൻ മസാലയാണ്. ഞാനിവിടെ ഒരു 1.25 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അതും നമുക്കിതിൽ നന്നായി ഇളക്കി യോജിപ്പിക്കാം. എണ്ണയിൽ കിടന്നതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും പൊടികളൊക്കെ. അപ്പോൾ അതുകൊണ്ട് മീഡിയം തീയിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പോൾ പൊടികളൊക്കെ ഏകദേശം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞതാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അത് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. നന്നായി യോജിച്ചതിന് ശേഷം നമുക്കിത് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റോളം നമുക്കിത് മൂടി വയ്ക്കാം. തക്കാളി ഒന്ന് വെന്തുടയട്ടെ. അതിനുവേണ്ടി നമുക്ക് മൂടി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടൽ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി അത്യാവശ്യം വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യമേ തന്നെ വറുത്ത് കോരി വെച്ചിരുന്നു ചിക്കൻ. ഇനി ആ ചിക്കൻ നമുക്ക് ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഞാനിപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ അരപ്പ് എത്തി നമുക്ക് ഉറപ്പ് വരുത്തണം. ഇനി ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഒഴിക്കുന്നത്. തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്, ചൂടുവെള്ളം. ആദ്യം നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നോക്കാം. അതിനുശേഷം കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഈ ചാറിൽ മുങ്ങിക്കിടക്കണം. ഒരല്പം വെള്ളത്തിൻ്റെ കുറവും കൂടി ഉണ്ട്. നമുക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചാറിന് വേണ്ടുന്ന ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. കഷ്ണത്തിനും സവാള വഴറ്റിപ്പോഴും ഒക്കെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ചാറിനുള്ള ഉപ്പ് മാത്രമേ ഇപ്പോൾ ചേർത്തിട്ടുള്ളൂ. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് നോക്കാം ചാറിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോ എന്ന്. എനിക്ക് പാകത്തിനുള്ള ഉപ്പും എരിവും പുളിയൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മൂടി വയ്ക്കാം.
ഒരു 10 മിനിറ്റ് ഇങ്ങനെ മൂടിയിരിക്കട്ടെ. മീഡിയം തീയിൽ വേണം വയ്ക്കാനായിട്ട്. ഇപ്പോൾ അതാ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനും തുറന്നൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. കണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ടേസ്റ്റ് ഒന്ന് നോക്കാം. എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂണോളം പഞ്ചസാരയാണ്. ഒരു ചെറിയ സ്പൂണിന് 1 സ്പൂണോളം പഞ്ചസാര. അത് ചേർക്കുമ്പോൾ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇച്ചിരി പഞ്ചസാര ചേർക്കുകയാണെങ്കിൽ വേറൊരു ഫീൽ നമുക്ക് കിട്ടും കറിക്ക്. ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചാറിനൊക്കെ ആണെങ്കിൽ നല്ല കൊഴുപ്പൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് പതിയെ ഇളക്കി കൊടുക്കാം. ചെറുതീയിൽ 2 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അവസാനം നമുക്ക് ഇതിൻ്റെ ഫൈനൽ ടേസ്റ്റ് നോക്കണം. എരിവും പുളിയൊക്കെ ഉണ്ടോയെന്ന്. ഉപ്പൊക്കെ പാകത്തിനാണോ നമുക്ക് നോക്കാം. ഓക്കെ, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ചാറിനൊക്കെ നല്ല കൊഴുപ്പും ഉണ്ട്. നമുക്കിനി ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമുക്കിത് മൂടി വെക്കണം. മൂടൽ ഉടനെ എടുക്കരുത്. നമുക്ക് തീ ഓഫ് ചെയ്ത് മൂടി വെക്കാം. അങ്ങനെ കറി വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.